നമസ്കാരം, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കർക്കടക മാസത്തെ ഫലങ്ങളാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. 2022 ജൂലൈ മാസം 17ാം തീയതിയാണ് കർക്കടക മാസം ആരംഭിക്കുന്നത്. അപ്പോൾ 2022 ജൂലൈ 17 മുതൽ ഒരു മാസക്കാലം 27 നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെയും ജീവിതങ്ങളിൽ ഉണ്ടാകുന്ന ശുഭവും അശുഭവുമായിട്ടുള്ള ഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഇത് ചാരവശാലുള്ള ഫലങ്ങളാണ്. ഓരോരുത്തരും ജനിക്കുന്ന സമയമനുസരിച്ചുള്ള ഗ്രഹനിലയനുസരിച്ച് അനുഭവിക്കുന്ന ദശയനുസരിച്ച് ഈ ഫലങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. പ്രകടമായ ഗുണഫലങ്ങൾ ഉണ്ടാകാൻ ഇടയുള്ള 3 കൂറുകളുടെ കാര്യവും അതുപോലെ തന്നെ ദോഷഫലങ്ങൾ പ്രകടമാകാൻ ഇടയുള്ള 4 കൂറുകളുടെ കാര്യവും പറഞ്ഞതിന് ശേഷം മറ്റു കൂറുകളുടെ പൊതുവായിട്ടുള്ള ഫലങ്ങളും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ആദ്യമായി ഗുണഫലങ്ങൾ ഉണ്ടാകാൻ ഇടയുള്ള നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇടവക്കൂറിലെ കാർത്തിക മുക്കൽ, രോഹിണി, മകയിരം 1 പദ്ധതി. കന്നിക്കൂറിൽ വരുന്ന ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര 1 പദ്ധതി. വൃശ്ചികക്കൂറിൽ വരുന്ന വിശാഖം അവസാനകാൽ, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ കർക്കിടക മാസത്തിൽ ചില ഗുണഫലങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. ഇവർക്ക് കൂടുതൽ ഊർജസ്വലമായി പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുന്ന മാസമായിരിക്കും. തൊഴിൽ രംഗത്ത് മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. തൊഴിൽ പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അനുകൂലമായ ഫലങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. നിലവിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ് എങ്കിൽ അതിൽ നിന്ന് മോചനം പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങാം. അപ്രതീക്ഷിതമായ ചില നല്ല ഫലങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. കുടുംബത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിച്ചാൽ അനുകൂലമായ ചിലതൊക്കെ നടക്കാം. സ്നേഹബന്ധങ്ങളിൽ വന്ന അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും പിണക്കങ്ങളും ഒക്കെ പറഞ്ഞു തീർക്കാൻ ശ്രമിക്കുന്നത് ഗുണകരമാണ്. പുതിയ സ്നേഹബന്ധങ്ങൾക്ക് സാധ്യതയുള്ള മാസമാണ്. സമ്പത്തിനായോ ലോണിനായോ ഒക്കെ ശ്രമിക്കുന്നവർക്ക് കാര്യങ്ങളൊക്കെ തടസ്സങ്ങളൊക്കെ മാറി അത് ലഭിക്കാവുന്ന ഒരു അവസ്ഥയിൽ എത്തിച്ചേരാൻ ഇടയുണ്ട്. തൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള സഹായ സഹകരണങ്ങൾ പലരിൽ നിന്നും പ്രതീക്ഷിക്കാവുന്ന ഒരു കാലമാണ്. ടെൻഷനൊക്കെ കുറഞ്ഞിരിക്കും. നിലവിൽ കുറേയധികം പ്രശ്നങ്ങളിൽ ജീവിതത്തിൽ ഒരുപാട് ടെൻഷനിൽ മുന്നോട്ട് പോകുന്നവരാണ് എങ്കിൽ ഈ കർക്കിടക മാസത്തിൽ അതിനൊക്കെ ഒരയവുണ്ടാകാൻ ഇടയുണ്ട്. മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. തൻ്റെ തെറ്റുകൾ പലതും ബോധ്യമാകാൻ ഇടയുണ്ട്. അതിൽ നിന്ന് പിന്തിരിയാൻ ശ്രമിച്ചാൽ അതിന് സാധിക്കുന്ന ഒരു കാലവും ആയിരിക്കും. പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പല നല്ല കാര്യങ്ങളും ചെയ്യാൻ ഇടയുണ്ട്. ആഗ്രഹിച്ച പലതിൻ്റെയും അടുക്കലെത്താൻ കഴിയുന്ന കാലമാണ്. ആത്മാർത്ഥമായി പരിശ്രമിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കും. ഇടവക്കൂറിലും കന്നിക്കൂറിലും ജനിച്ചവർക്ക് ഈ പറഞ്ഞ ശുഭഫലങ്ങൾ കൂടുതലായും ഉണ്ടാകും. വൃശ്ചികക്കൂറിൽ ജനിച്ചവർക്ക് ശരാശരിയായി ഈ ഫലങ്ങൾ അനുഭവപ്പെടാനാണ് സാധ്യത. ഈ ദോഷഫലങ്ങൾക്ക് സാധ്യതയുള്ള നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മേടക്കൂറിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക കാല്. ചിങ്ങക്കൂറിൽ വരുന്ന മകം, പൂരം, ഉത്രം കാല്. ധനുക്കൂറിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാടം കാല്. കർക്കിടകക്കൂറിൽ വരുന്ന പുണർദം, അവസാനകാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ കർക്കിടക മാസം അത്ര അനുകൂലമായിരിക്കണമെന്നില്ല. ജീവിതത്തിൽ എല്ലാത്തിനും തടസ്സങ്ങൾ ഉണ്ടാകാൻ ഇടയുള്ള കാലമാണ്. മനസ്സിൽ വിചാരിച്ചതുപോലെ പല കാര്യങ്ങളും നടക്കാൻ ഇടയില്ല. അപ്രതീക്ഷിതമായ ചില തിരിച്ചടികൾ ഉണ്ടായെന്നും വരാം. അതുകൊണ്ട് തന്നെ കരുതിയിരിക്കുക. ഭാഗ്യദോഷം വേട്ടയാടാൻ ഇടയുണ്ട്. പലതും കയ്യെത്തും ദൂരെ നഷ്ടമാകാൻ ഇടയുണ്ട്. ഭവനത്തിൽ സമാധാനം കുറഞ്ഞിരിക്കും. തർക്കങ്ങളും കലഹങ്ങളുമൊക്കെ ഉണ്ടാകാൻ ഇടയുള്ള സമയമാണ്. നിസാര പ്രശ്നങ്ങൾ കാരണമായി മനസ്സമാധാനം കുറഞ്ഞിരിക്കും. പൊതുവെ ടെൻഷനൊക്കെ കൂടിയിരിക്കുന്ന ഒരു കാലമായിരിക്കും. സാമ്പത്തിക ചെലവുകൾ വർദ്ധിക്കാം, വരവ് കുറഞ്ഞിരിക്കാം.
പുതിയ സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടാകാതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും നിലവിലത്തെ തൊഴിലിൽ തന്നെ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കേണ്ടതാണ്. തൊഴിൽ മേഖലയിലും ഇത്തിരി സമാധാനം കുറഞ്ഞിരിക്കുന്ന, കലുഷിതമായിരിക്കുന്ന ഒരു കാലഘട്ടം ആയിരിക്കും. ആരോഗ്യപരമായും അത്ര അനുകൂലമല്ല. ശരീരസുഖം കുറഞ്ഞിരിക്കും. എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ പിടിപെടാൻ ഇടയുണ്ട്. സ്നേഹ ബന്ധങ്ങളിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാകാൻ ഇടയുള്ള കാലമാണ്. കുടുംബത്തിൽ കലഹങ്ങൾക്ക് സാധ്യതയുണ്ട്. ഈ ദോഷഫലങ്ങൾ മേടം ചിങ്ങം കൂറുകാർക്ക് കൂടുതലായും കർക്കടകം ധനു കൂറുകാർക്ക് താരതമ്യേന കുറഞ്ഞ രീതിയിലും അനുഭവപ്പെടാനാണ് സാധ്യത. ഇനി മറ്റു കൂറുകളുടെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മിഥുനക്കൂറിൽ വരുന്ന മകേരം രണ്ടാം പകുതി, തിരുവാതിര, പുണർദം, മുക്കാൽ എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ കർക്കിടക മാസത്തിൽ സാമ്പത്തികമായി ഇത്തിരി കഷ്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബത്തിൽ സമാധാനക്കുറവും വാക്കുതർക്കങ്ങളും കലഹങ്ങളും ഒക്കെ ഉണ്ടാകാൻ ഇടയുണ്ട്. തുലാക്കൂറിൽ വരുന്ന ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം, മുക്കാൽ എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് മനസ്സമാധാനം കുറഞ്ഞിരിക്കും. തൊഴിൽ തടസ്സങ്ങൾ ഉണ്ടാകാം. തൊഴിലിൽ സമാധാനം കുറഞ്ഞിരിക്കാം. മകരക്കൂറിൽ വരുന്ന ഉത്രാടം, മുക്കാൽ, തിരുവോണം, അവിട്ടം, ഒന്നാം പകുതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് കുടുംബ സമാധാനം കുറഞ്ഞിരിക്കും. ജീവിത പങ്കാളിയുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും ഉണ്ടാകാൻ ഇടയുണ്ട്. ആഗ്രഹിച്ച കാര്യം കിട്ടുന്നതിൽ പല തടസ്സങ്ങളും നേരിട്ടെന്നും വരാം. കുംഭക്കൂറിൽ വരുന്ന അവിട്ടം രണ്ടാം പകുതി, ചതയം, പുരുട്ടാതി, മുക്കാൽ എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ കർക്കിടക മാസത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾക്കാണ് സാധ്യത. രോഗങ്ങൾ ഉണ്ടാകാം. അതുപോലെ തന്നെ ചില വിരോധങ്ങളും കലഹങ്ങളും പിണക്കങ്ങളും ഒക്കെ ഉണ്ടാകാൻ ഇടയുള്ള സമയവും ആണ്. മീനക്കൂറിൽ വരുന്ന പൂരിട്ടാദി, അവസാനകാൽ, ഉത്രിട്ടാദി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ജീവിതത്തിൽ തടസ്സങ്ങൾ പലതും മാറിവരും. ചില ഭാഗ്യാനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. എങ്കിലും മനസ്സിന് അത്ര സുഖകരമല്ലാത്ത ചില അനുഭവങ്ങളും ഈ മാസത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് കർക്കിടക മാസത്തിലെ ഫലങ്ങൾ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷ വിഷയങ്ങളെപ്പറ്റി കൂടുതൽ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. നന്ദി.